കുട്ടൻ ബിരിയാണി കഴിക്കണം എന്നുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഷോപ്പിൽ വരാം. കൊടുക്കണ കാശിന് കിട്ടണ ബിരിയാണി അത് ക്ലാസ് ആയിരിക്കും. അത് കൊടുക്കാൻ ശ്രമിക്കുക. അത് നമ്മൾ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 120 രൂപ. അതായത് ഒരു ഫുൾ പോർഷനിൽ അത്യാവശ്യം നന്നായിട്ട് കഴിക്കാനുണ്ടാവും. അത് കഴിഞ്ഞപ്പോൾ ആൾക്കാർക്ക് വയറ് നിറഞ്ഞിട്ടില്ല, നമ്മൾ പിന്നെ നമ്മൾ ചോറ് കൊടുക്കാൻ തയ്യാറാണ്. അപ്പൊ അൺലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ റൈസ് എഴുതി വെക്കണില്ല എന്നുള്ളൂ. പക്ഷെ ആൾക്കാർക്ക് രണ്ടാമത് ചോദിക്കേണ്ട ആവശ്യകത നമ്മൾ വരുത്താറില്ല. അതിനനുസരിച്ചുള്ള ചോറ് നമ്മൾ കൊടുക്കാറുണ്ട്. അങ്ങനെ നമ്മൾ കൊടുക്കാറ്. നമ്മള് അൺലിമിറ്റഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരുടെ മറ്റേ കയറ്റുള്ള ആ ഒരു ബോർഡ് നമ്മൾ വെച്ചിട്ടില്ല. പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഗ്യാരണ്ടി പറഞ്ഞാൽ നമ്മൾ 6 kg ബിരിയാണി ചെയ്യും. 6 kg ഡാൽഡ ഇതുവരെ നമ്മുടെ കിച്ചണിൽ നമ്മൾ ഡാൽഡ പറഞ്ഞ സാധനം കയറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കഴിക്കുന്ന ആൾക്കാർക്ക് ഈ ഉച്ചക്ക് കഴിച്ചിട്ട് ഉറക്കം വരിക, അല്ലെങ്കിൽ വയറ് ഇതാക്കിയിട്ട് പിന്നെ പോയിട്ട് നാരങ്ങ സോഡ കുടിക്കാൻ പോവുക, അതിൻ്റെ ആവശ്യം വരാറില്ല. സംഭവം നമ്മൾ പ്യൂർ 6 kg സൺഫ്ലവർ ഓയിലുമാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത്. ഡാൽഡ എന്ന് പറഞ്ഞ സംഭവമല്ല. അപ്പം എനിക്കൊക്കെ രാത്രി ബിരിയാണി കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ രാത്രി ഒരു പരിപാടി നടക്കില്ലായിരുന്നു. ഒരു മയക്കം വരും, അത് ഉണ്ടാവില്ല. അത് ഈ ഡാൽഡ പറഞ്ഞ സാധനം നമ്മളത് യൂസ് ചെയ്യില്ല. അത് ചെറിയ പരിപാടിയാണെന്ന് വെച്ചാലും എത്ര വലിയ പരിപാടിയാണെന്ന് വെച്ചാലും ഡാൽഡ ഉള്ള പരിപാടി ഇല്ല. നമ്മൾ നല്ല ഫുഡ് കൊടുത്താൽ കാശ് നമുക്ക് കുറച്ചും വേറെ തരും. ഇപ്പോൾ നാളെ നമുക്കൊരു കല്യാണ ഓർഡർ ഉണ്ട്. ആ കല്യാണ ഓർഡർ പറയുകയാണെന്ന് വെച്ചാൽ നമ്മൾ പട്ടാമ്പിത്തെ ഷോപ്പിൽ ആൾ വന്ന് ടേബിളിൽ വന്ന് ഇരുന്ന് കഴിച്ചിട്ട് ആൾ പല കാറ്ററിംഗുകാരും അന്വേഷിച്ചിട്ടാണ് അവിടെ നമ്മുടെ അടുത്ത് ലാസ്റ്റ് വന്നത്. കഴിച്ചതിന് ശേഷമാണ് പറയുന്നത് നിങ്ങൾ ഇങ്ങനെ കല്യാണ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ ചോദിച്ചു. ആ ചെയ്യുന്നുണ്ട് പറഞ്ഞു. അങ്ങനെ കൊട്ടേഷനും കാര്യങ്ങളും കൊടുത്തപ്പോൾ ആൾ പറഞ്ഞു എല്ലാവരും കൊടുത്തതിനെക്കാട്ടിലും 35 റുപ്യ കുറവാണ് നമ്മുടെ അടുത്ത്. 35,000 രൂപ ടോട്ടൽ ഡിഫറൻസ് ഉണ്ട് പറഞ്ഞിട്ട് ഇപ്പോൾ നാളെ നമ്മളെ വർക്ക് ചെയ്യാൻ പോകും. അപ്പോൾ ഇന്ന് നമ്മുടെ സ്റ്റാഫുകൾ മൊത്തം അവിടെ ഉള്ളത്. നമ്മൾ 1 കിലോ മുതൽ 100,000 കിലോ വരെ നമ്മൾ ചെയ്യാം. നമുക്ക് അതൊന്നും ഒരു പ്രശ്നമില്ല. നമ്മൾ ഇവിടുന്ന് ഒരാൾ വന്ന് കഴിച്ച് അവരുടെ വീട്ടിൽ ചെറിയൊരു പരിപാടിയാണെന്ന് വെച്ചാലും ഒരു 10 ആൾ കൂടണമെന്ന് വെച്ചാൽ 1 കിലോ ബിരിയാണി വാങ്ങിക്കൊണ്ടുപോവുക. വീട്ടിലുണ്ടാക്കേണ്ട ആവശ്യമില്ല. നല്ല ടോപ്പ് ക്ലാസ് ആണ് നമ്മൾ ഇവിടുന്ന് അവർക്ക് കൊടുക്കും. എന്നിട്ട് ശരിക്കും നമുക്കിത് കൊടുത്തിട്ട് മുതലായിട്ട് ഒരുപാട് ഇതായിട്ടൊന്നുമില്ല. നമുക്ക് സ്റ്റാഫിനൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാം. പുറത്ത് കല്യാണ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വലിയ വർക്കുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് എന്നും ഒരേ സ്റ്റാഫിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന് വേണ്ടി തുടങ്ങിയിട്ടാണ് ഈ ഔട്ട്ലെറ്റുകൾ. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാം സെറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഒരു ഫത്താഹ് എന്നാണ്. ഓക്കെ, അപ്പോൾ പത്ത് പറഞ്ഞൊക്കെ ഓക്കെ ആണെന്നുള്ളത് ഇത് കണ്ടിട്ട് വന്ന് കഴിച്ചിട്ട് ആൾക്കാർ താഴെ കമന്റ് ചെയ്യുമ്പോൾ അറിയും. ഒരു പ്രാവശ്യം കഴിക്കുക, അത്ര നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ വന്നോളൂ തന്നെ അല്ലേ? ഇതല്ലേ ബീഫ് പറഞ്ഞ? അതന്നെ ബീഫ്. അപ്പോൾ ഉള്ളു കേട്ടോ. ഇനി ചിക്കൻ കഴിക്കാണ്ട് നമുക്കേ സാധാരണ അതിൽ ചിക്കൻ ഒരാളും ബീഫ് ഒരാളും കഴിക്കാം. അന്ന് നമ്മളെ ഷമീറ അല്ലേ? അതെ അതെ. ഇപ്പം ഇനി കഴിക്കാൻ കൂട്ടി കൊണ്ടുവന്നിട്ട് ഇതാണ് ഇവിടെ പറഞ്ഞ ഇവിടെ കൊണ്ടുവന്ന് ടേബിളിൽ വെക്കുക, ആവശ്യത്തിനെടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ചോദിച്ചു കിടക്കേണ്ടതാണ്. നല്ല കട്ടിങ്സ്, നല്ല കാണുമ്പോൾ തന്നെ നല്ല കിടക്കാച്ചി ലുക്കുണ്ട്. ഒരു തൈര് മാത്രമല്ല, ഉള്ളി, ക്യാരറ്റ്, കുക്കമ്പറൊക്കെ ഇട്ട്. അപ്പോൾ നമ്മളെ പുട്ട നല്ല സോഫ്റ്റ് ഇതങ്ങനെ അലിഞ്ഞ് പോകണം, പൊടിഞ്ഞ് പോകണം. കണ്ടോ? അയ്യോ അലിഞ്ഞ് പോകണം. ഷമീറ വേറെ ലെവലാട്ടോ. ആ കല്യാൺ ബിരിയാണിൻ്റെ ടേസ്റ്റ്. അതെ അതെ അതെ, അതേ ടേസ്റ്റ് തരുന്നത്. ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കും ഇവിടെ നല്ല ബീഫ് ദം ബിരിയാണി കിട്ടുക, കല്യാൺ ബിരിയാണി കിട്ടുക എന്നൊക്കെ. അതെ അതെ. മസാല നല്ല എരിവുണ്ട്. നല്ല എരിവുണ്ടല്ലോ, നല്ല തിക്കുണ്ട്. റൈസ് മാത്രം കുറച്ച് മസാല കൂട്ടാൻ പാടുള്ളൂ. ഷമീറേ, നല്ല പൊറോട്ടയും ബീഫും അതുപോലെ നല്ല ദോശയും ചട്നി അതുപോലത്തെ ഐറ്റമാണ് നല്ല ദം ബിരിയാണി എന്ന് പറയുന്നത്. മഴക്കാലത്ത് പ്രത്യേകിച്ച് നല്ല ജ്യൂസി. നല്ല എരി. അപ്പം അടുത്ത് നമ്മളെ ചിക്കൻ ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേ സത്യത്തിലേ ഈ ലഗോൺ ഉണ്ട് പറഞ്ഞു ഇവിടെ, അതാണ് ശരിക്ക് കഴിക്കേണ്ടത്. പിന്നെ ഒരു കേട്ടോ, രണ്ടും കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇതിൻ്റെ കൂടെ ഉള്ളതല്ലേ? എരിവുണ്ണി ഓരോ പീസ് പൈനാപ്പിളും കഴിക്കാം. കുറച്ചും കൂടെ കേട്ടോ. ചിക്കൻ്റെ പീസ് കഴിച്ചു നോക്കാണ്. അത് കഴിച്ചാണ്, എന്നാലും ഞാൻ പറഞ്ഞു മാത്രം. ഓക്കെ, ചിക്കൻ്റെ പീസ് എനിക്ക് ഇഷ്ടം. 4 പീസ് ചിക്കൻ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ജ്യൂസിയാണ് ചിക്കനൊക്കെ. 4 പീസ് ചിക്കൻ ഉണ്ട്. ഞാൻ ബീഫാണ് എപ്പോഴും എല്ലാവരും പോയാൽ സജസ്റ്റ് ചെയ്യാം. അതിൻ്റെ ഒപ്പം തന്നെ ചിക്കൻ കഴിച്ചോളൂ. ചിക്കൻ റിയൽ ദമ്മാണ്. അപ്പോൾ എൻ്റെ ലൊക്കേഷൻ ചെറുതുരുത്തി ചുങ്കത്താണ്. ഈ വഴി പോകുന്നവർ കയറി കഴിച്ചോളൂ. ഒരു നഷ്ടവും വരില്ല കേട്ടോ. അതെ. അപ്പോൾ എത്ര ഓർത്ത വിശേഷം
അപ്പം ഇനി എന്താ അടുത്ത പരിപാടി? ഇനി നമുക്ക് വേറെ സ്പോട്ടുകൾ പോകണ്ടോ? ഇനി വയറ് പകുതി കഴിച്ചാൽ മതി. ഇനി ഒന്നുകൂടി കഴിക്കണം. ഫുള്ളായി. ഇപ്പോൾ നല്ല ഗ്യാപ്പ് ഉണ്ട്, വെയിലുണ്ട്, വേഗം നമുക്ക് എത്താം. ആയിക്കോട്ടെ, എന്നൊരു ടാറ്റ കൊടുക്കും. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും